ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേറെ ലെവലൊരു എപ്പിസോഡാണ്. അത് നിങ്ങൾക്ക് ഈ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറെ കമൻ്റ് എല്ലാം താഴെ കമൻ്റ് ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അധികം പറഞ്ഞാൽ ബോറടിപ്പിക്കുന്നതിന് രസകരമായ ഒരു എപ്പിസോഡിൻ്റെ എല്ലാ കുട്ടികാർക്കും ആദ്യമേ തന്നെ സ്വാഗതം. വീഡിയോയുടെ തുടക്കത്തിനെ കാണിക്കുമ്പോൾ ലീയും നമ്മുടെ ലീയുടെ പുതിയ ഗേൾ ഫ്രണ്ടും കൂടി നേരെ സ്കൂളിലോട്ട് വരികയാണ് കേട്ടോ. അവർ രണ്ടുപേരും വേറെ വേറെ ക്ലാസ്സിലാണ്. ഓക്കെ, നമുക്ക് വൈകുന്നേരം കാണാമെന്ന് പറഞ്ഞ് നമ്മൾ ലീയുടെ അടുത്ത് യാത്ര പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ ക്ലാസ്സിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ലീയുടെ ക്ലാസ്സിലെ നായികയും ഫ്രണ്ട്സൊക്കെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ലീ അകത്തോട്ട് കയറി വരുമ്പോൾ ലീന് ഇഷ്ടമുള്ള ആ പെൺകുട്ടി നിങ്ങൾ തമ്മിൽ നല്ല ജോഡിയാണ്, അവൾക്ക് ശരിക്കും വിഷമമുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. ഓ, ഒന്ന് അതൊക്കെ വീടാതൊക്കെ തന്നെ ഇപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ അവിടെ നേരെ കാണിക്കുന്ന നമ്മൾ ലീയുടെ ക്ലാസ്സിലെ ടീച്ചറും പ്രിൻസിപ്പാളും കൂടി സംസാരിക്കുകയാണ്. നിങ്ങളുടെ മിഡ് ടേം എക്സാമൊക്കെ വരാറായില്ലേ. പ്രിൻസിപ്പാൾ പറയുകയാണ്, നിങ്ങളുടെ ക്ലാസ്സാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. ഇപ്രാവശ്യം ഞങ്ങളും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്പെഷ്യൽ ക്ലാസ് വെക്കുമ്പോൾ കുട്ടിയുടെ അടുത്ത് പറയാൻ പറയുകയാണ് ടീച്ചറിനോട്. അങ്ങനെ ടീച്ചറാണെങ്കിൽ അതൊക്കെ കേൾക്കുകയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും അച്ചീവ് ചെയ്യുമെന്ന് പ്രിൻസിപ്പാളോട് പറയുകയാണ് കേട്ടോ. പക്ഷേ ലീയുടെ ക്ലാസ്സിൽ ലീയാണ് ഏറ്റവും പഠിക്കാത്തത്. നമ്മുടെ പ്രിൻസിപ്പാളിന് ശരിക്കും അറിയാമതാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ ക്ലാസ് ടീച്ചർ ക്ലാസ്സിൽ കണ്ട് പറയുകയാണ്, നിങ്ങളുടെ മിഡ് ടേം എക്സാം നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾക്ക് എല്ലാവരും സ്പെഷ്യൽ ക്ലാസ്സിനെ വെക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഓ നോ, അല്ല, നിങ്ങളെല്ലാവരും ജയിച്ചു കഴിഞ്ഞാൽ, അതായത് 60% മാർക്ക് മുകളിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ലീ അങ്ങോട്ട് കയറി വരികയാണ്. സാർ സോറി സാർ, ഞാൻ വഴിക്ക് പോയി, ഞാൻ റെസ്റ്റ് റൂമിൽ പോയതാണ്. ആ കയറി കയറി. അങ്ങനെ ലീ നേരെ പോയിരിക്കുമ്പോൾ ഇവനെ ഒന്ന് നിങ്ങൾ നോക്കിക്കോ. ഇവനാണ് ഈ ക്ലാസ് സ്ഥിരം തോൽവി. ഒരാൾ തോറ്റാൽ പോലും നിങ്ങൾക്ക് എല്ലാ ദിവസവും ക്ലാസ്സിനാ വെക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ കടമ അവനെ ജയിപ്പിക്കേണ്ടത്. അങ്ങനെ എല്ലാവരും അവനെ തിരിഞ്ഞ് നോക്കുകയാണ്. സാർ നൈസായിട്ട് അവനെ പണിത് കൊണ്ട് നേരെ, എന്നാൽ ശരി മക്കളെ ഞാൻ പോകുന്നു, ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ തീരുമാനിച്ച. ലീയാണെങ്കിൽ ഇവിടെ തലയും കുഞ്ചും നിൽക്കുകയുണ്ട്. എടാ സാറേ പണിത് കൊണ്ട്. അങ്ങനെ എല്ലാവരും നമ്മൾ ലീയുടെ മുഖത്തോട് തന്നെ നോക്കുകയാണ്. ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ലീയുടെ അടുത്ത് പറയുക, എൻ്റെ പൊന്നു മോനെ നീ പഠിച്ച് ജയിച്ചേ പറ്റൂട്ടോ, നിന്നെ ഞങ്ങൾ സഹായിക്കാൻ, ഞങ്ങൾക്ക് ഇവിടെ ഈ സ്പെഷ്യൽ ക്ലാസ്സിൽ ഇരിക്കാൻ വയ്യ എന്നൊക്കെ പറയുകയാണ്. ഒന്ന് പോടെ, ലീക്കാണെങ്കിൽ പഠിക്കണം താല്പര്യമില്ല കേട്ടോ. പറയുകയാണ്, നമുക്ക് എല്ലാവർക്കൂടെയും ക്ലാസ്, നമ്മുടെ ക്ലാസ് കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് കമ്പൈൻ സ്റ്റഡി നടത്താം, എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി നടത്താം എന്നൊക്കെ നമ്മുടെ നായകൻ പറയുകയാണ്. ഇനി ഞങ്ങൾ ജയിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ നമ്മുടെ നായകൻ്റെ നായകനും നായകൻ്റെ കൂട്ടുകാരന്മാരൊക്കെ നമ്മൾ ലീനോട് പറയുകയാണ് കേട്ടോ. ലീക്ക് മനസ്സിലാവുകയാണ്, എൻ്റെ പൊന്നു മക്കളെ ഞാൻ പെട്ടുപോയിരിക്കുകയാണെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ലീന അവർ പഠിപ്പിച്ച് എങ്ങനെയെങ്കിലും 60% മാർക്ക് വാങ്ങാൻ തന്നെ കാത്തിരിക്കുകയാണ്. നമ്മുടെ കിമ്മൊക്കെ ഞാൻ പഠിപ്പിച്ചോളാം അവനെ, ഞാൻ അവനെ സൂപ്പറായിട്ട് പഠിപ്പിക്കാം. ആ അപ്പം ഞാൻ പെട്ടല്ലേ, എന്നാൽ ശരി വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ ലീയാണെങ്കിൽ എല്ലാവരുടെയും കൂടെ നമ്മുടെ നായകൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നായകൻ്റെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ തന്നെ കമ്പൈൻ സ്റ്റഡിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലീക്ക് ഒരു കുന്തോ മനസ്സിലാവുന്നില്ല. കുറേ നേരമായി നമ്മുടെ കിമ്മൊക്കെ അവനക്ക് ഒരേ കാനലൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അവനക്കാണെങ്കിൽ മാത്സിലെ ഒരു ഇക്വേഷൻ പറയാം, ആ ഇക്വേഷൻ മാത്രമാണ്. പക്ഷേ ഇക്വേഷൻ അപ്ലൈ ചെയ്യാനുള്ളൂ, ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല കേട്ടോ. ഇതൊരു തകർപ്പൻ ട്വിസ്റ്റ് തന്നെയാണ്, നിങ്ങളത് ഓർത്ത് വെച്ചോട്ടെ ഈ ഒരു ഡയലോഗ്. അങ്ങനെ നമ്മളെ എല്ലാവരും അങ്ങോട്ടൊക്കെ ഇരുന്ന് പഠിക്കുകയാണ്. കമ്പൈൻ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ചോദിച്ച് പറ്റാവുന്ന എല്ലാ സാധനവും കളക്ട് ചെയ്ത് പഠിക്കുകയാണ്. അപ്പോഴും ലീക്കാണെങ്കിൽ ശരിക്കും ചൊട വരികയാണ്. കാരണമാണെങ്കിൽ ദേഷ്യം വരികയാണ് കേട്ടോ. ഇങ്ങനെ ആദ്യമായിട്ട് അവൻ ജീവിതത്തിൽ ഇരുന്ന് പഠിക്കുന്നതെന്നാണ് അവൻ്റെ മുഖഭാഗത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ഇതുപോലെ ഇരുന്ന് എപ്പോഴെങ്കിലും പഠിച്ചിട്ട് താഴെ നിന്ന് കമൻ്റ് ഇടാവുന്നതുകൊണ്ട് ലീക്ക് എല്ലാ കാര്യവും കിമ്മ് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അവനക്കൊരു തേങ്ങ മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും അവരോരോ സോഴ്സൊക്കെ ചെയ്യാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ നായിക പറയുന്നത്, നമ്മളെല്ലാവരും ഹംഗറി അല്ലേ, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറയുകയാണ് കേട്ടോ. നമ്മുടെ നായികയ്ക്കാണെങ്കിൽ ഒരു വകക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല, നമ്മുടെ നായകനറിയാം. അങ്ങനെ അവർ രണ്ടുപേരും, നായകനല്ലാത്ത നായികയും അവളുടെ ഒരു ഫ്രണ്ടും കൂടി ഭക്ഷണം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇവളാണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കാമെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും മനസ്സിലാണ് ഭക്ഷണം വൻ ബോറായിരിക്കുമെന്ന് പറയുകയാണ്. അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് ഇപ്പം നായകനും ഫ്രണ്ട്സൊക്കെ ആലോചിക്കുന്നത്. ലീക്കൊക്കെ അപ്പോഴേ അറിയാം അവളുടെ ഭക്ഷണം വെറും കൊള്ളില്ലാത്ത ഭക്ഷണമാണെന്ന് കേട്ടോ. അങ്ങനെ രാത്രി ആവുകയാണ്, അവർ ഭക്ഷണമൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു ഭക്ഷണം കൊണ്ട് നല്ല കാണാൻ നല്ല രസം ഉണ്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. നമ്മുടെ നായകന് ലീയും നമ്മുടെ ലീന് ഇഷ്ടമുള്ള ആ പെൺകുട്ടി നൈസ് അവിടെ വന്ന് മുങ്ങുന്നത്, അതായത് ഇപ്പം തന്നെ വരാട്ടനെ വന്ന് ബാത്റൂമിൽ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മുങ്ങുകയാണ്. അപ്പോഴായിരിക്കും നമ്മുടെ കിമ്മും ബാക്കിയുള്ള ഇല്ല, വാ അടിപൊളി ഫുഡാണോ ഇന്നത്തെ ഫുഡ്, നല്ല സൂപ്പർ ഫുഡാന്നൊക്കെ പറയുകയാണ് കേട്ടോ, അടിപൊളിയാന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മൾ ലീക്കും നായകനും അവൾക്ക് മനസ്സിലാകും, ഓ ഇന്നത്തെ ഫുഡ് കുഴപ്പമില്ല, അടിപൊളിയാണെന്ന് തോന്നുന്നത്, വാ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് അവർ വീണ്ടും നേരെ വന്നൊന്ന് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ എന്ത് പറ്റിയെന്ന് നല്ല ഫുഡ് ആവാൻ വേണ്ടി അങ്ങനെ സാധാരണ സംഭവിക്കുന്നതല്ലോ എന്ന് നമ്മൾ ലീ പറയുകയാണ്. ആവോ ചിലപ്പോൾ ചക്കണ്
മോളെ ചത്തായിരിക്കും, വാ നമുക്ക് കഴിക്കാമെന്ന് നായികി വിളിക്കുകയാണ്. ആ വാ കഴിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവൾ കഴിക്കാൻ പോകുമ്പോൾ അടുത്തിരിക്കുന്ന കൈമ തട്ടുകയാണ്. എന്നാ എൻ്റെ പൊന്നു മോളെ, അതെടുത്ത് കഴിക്കല്ലേ, വൻ ബോറാണ് നമ്മുടെ നായകനെയും ഇവളെയും അവനെയും കൂടെ എടുത്ത് പണിതാണ് കേട്ടോ കൂടെ ഉള്ളവന്മാര്. അവന്മാരെന്താണ് കൊള്ളാതെ ഫുഡ് കഴിക്കണം, മറ്റവന്മാരും കൂടി കഴിക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ലീഡെടുത്ത് വായി വെച്ച് കഴിയുമ്പോൾ എരിഞ്ഞിട്ട് വയ്യാത്തൊരു ഗുണമില്ലാത്ത ഫുഡാണെന്ന് നമ്മൾ ലീക്ക് മനസ്സിലാവും. എന്തായാലും കഴിച്ചു പോയല്ലോ. പക്ഷേ നമ്മുടെ കൂട്ടുകാരന്മാർ പണിതാണെന്ന് അപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇവൻ്റെ മുഖബാധ്യത തന്നെ അറിയുക, കഴിച്ചോടാ എങ്ങനെ ഉണ്ടെന്നാണ് അവൻ്റെ മുഖബാധ്യത മനസ്സിലാവുകയാണ് കേട്ടോ. നല്ല പണിയാണ് കൊടുത്തത്. അങ്ങനെ നമ്മുടെ നായകൻ നായികനെ വാ സൂപ്പർ ഫുഡ് പൊളി പൊളി എന്നൊക്കെ പറയാം, കൊള്ളില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ ലീ ആണെങ്കിൽ നമ്മുടെ ലീ കഴിക്കാനിരിക്കുകയാണ്, നായകനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. പക്ഷെ നായകനാണെങ്കിൽ അവനക്ക് ഇരട്ടിയുള്ളടുത്ത് നായകനും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പിറ്റേ ദിവസം നമ്മൾ ലീ ആണെങ്കിൽ ക്ലാസ്സിലോട്ട് വരുമ്പോഴാണെങ്കിൽ നമ്മൾ ലീയുടെ ഡെസ്കുമൊക്കെ കുറേ ബുക്ക് ഇരിക്കണം. ഇതുവരെ അവൻ അതേപോലത്തെ ബുക്കൊന്നും അവിടെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ അവൻ ചോദിക്കുന്നു, ഇതൊക്കെ ആരുടെ ബുക്കാണ്, ഇതൊക്കെ നീ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, ഇതൊക്കെ നിനക്ക് പഠിക്കാൻ വേണ്ടി അങ്ങനെ തന്നെ സെറ്റ് ചെയ്തതാണ്. കാരണം ആർക്കും സ്പെഷ്യൽ ക്ലാസ്സിന് താല്പര്യമില്ല, എല്ലാവരും അവൻ ലീനെ പഠിപ്പിക്കുകയാണ്. ഇത് പഠിക്കണ മോനെ എല്ലാവരും അവിടെ നിന്ന് ഇവിടെ നിന്ന് ചറ പറ അവിടെ നിന്നൊക്കെ ഇങ്ങനെ വന്ന് അവൻ്റെ ചെവിയിലൊരു കാല പഠിക്കി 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 എവിടെ തിരിഞ്ഞാലും കുട്ടികൾ വന്നിട്ട് ഈ കാര്യമാണ് മാത്സും ഇംഗ്ലീഷും സയൻസും എല്ലാം പറയാൻ പുറത്തിറങ്ങി പോകുമ്പോൾ ചുറ്റിനും കൂടി നിന്നിട്ട് എന്താ മോനെ ഇത് പഠിച്ചത്, സ്പെഷ്യൽ നോട്ടാണ്, ഇത് പഠിച്ചെങ്കിൽ ജയിക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞ് ഒരു സൗകര്യവും കൊടുക്കാണ്ട് അവൻ്റെ ഇങ്ങനെ തലക്ക് വെളിവില്ലാണ്ട് ഒരു കാലം പറഞ്ഞോളൂ. എൻ്റെ പൊന്നു മക്കളും നിർത്തെനിക്ക് പ്രാന്ത് പിടിക്കണം, കുറേ നേരം ആയില്ലെന്ന് പറഞ്ഞ് ഞാനവിടെ നിന്ന് ഓടിപ്പോയെന്ന് പറഞ്ഞ് നേരെ നായകൻ ക്ലാസ്സിലോട്ട് ചെല്ലുകയാണ്ട്. അപ്പം നായകനാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ ലീ പറയും, എൻ്റെ എടാ എനിക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റാത്ത അവസ്ഥ, എല്ലാ നേരം പഠിക്കാൻ പറയുകയാണ്. അപ്പം നമ്മുടെ നായകനാണ് ആ പഠിക്കുക, ഞാൻ നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, ദേ പഠിച്ചോളാൻ പറയുകയാണ്. ശേ അവന്മാരൊക്കെ രക്ഷപ്പെട്ടു വന്നത് ഇവൻ്റെ അടുത്തോട്ട് ആളെ, എൻ്റെ ദൈവമേ എവിടെ പോയാലും എനിക്കൊരു രക്ഷയും ഇല്ലെന്ന് നമ്മൾ ലീ ഇപ്പം നായകനോട് പറയും. നിർത്തടാ ഒന്നെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നായ ഓക്കെ നിർത്താം, കുറച്ച് കണ്ട് എന്തെല്ലാം പഠിപ്പിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ലീയും ലീയുടെ ഗേൾ ഫ്രണ്ടും കൂടി നേരെ പുറത്തിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ലീ പറയുക, എൻ്റെ പൊന്നെ എനിക്കിന്ന് ഭയങ്കര ഇഷ്ടമില്ലാത്ത ദിവസമായിരുന്നു, പഠിക്ക് പഠിക്കണമെന്നെല്ലാം പറയുന്നത്, ഞാൻ ഗെയിമിംഗ് റൂമിലോട്ട് പോകാമെന്ന് പറയുകയാണ് കേട്ടോ. ആ ഞാനും വരാമെന്ന് പറഞ്ഞ് അവളാണ് ഇവനെ ട്രാപ്പ് ചെയ്ത് നേരെ കൊണ്ടുപോകുന്നത് നമ്മുടെ നായികയുടെ കൂട്ടുകാരൻ, നമ്മുടെ നായകൻ്റെ കൂട്ടുകാരൻ. അത് ഇവരുടെ കൂട്ടുകാരാണ് കേട്ടോ. അങ്ങനെ സോറി ഇടാ, ഇന്ന പഠിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത് അതുകൊണ്ടാണ്, നീ ഇങ്ങനെ ഗെയിം കളിച്ചിരുന്ന അവർക്ക് എല്ലാവർക്കും പണി കിട്ടും, അതുകൊണ്ടാണ് ക്ഷമിക്കടാ. എന്നാൽ വാ മോനെ, അപ്പം നമുക്ക് പഠിക്കാൻ പോകുന്ന പറയുമ്പോൾ ലീയുടെ കൈമ പിടിച്ചു രണ്ടു ലീക്ക് ഒരു സമാധാനം കൊടുക്കാൻ തന്നെ അവിടെ തീരുമാനിച്ചിട്ടില്ല. മര്യാദക്ക് വന്ന് പഠിച്ചു, ഞങ്ങൾക്ക് സ്പെഷ്യൽ ക്ലാസ് കൂടെ ഒന്നും പറ്റില്ല, മര്യാദക്ക് വന്നോളാൻ പറഞ്ഞ അവൻ ലീനെ അവിടെ നിന്ന് പിടിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ ലീനെ വട്ടുരുത്തിട്ട് എല്ലാവരും പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ലീക്ക് നല്ല ലിസണിങ് ക്വാളിറ്റിൻ്റെ ഒരു കാര്യം കേട്ടാൽ അവൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. അങ്ങനെ കൂട്ടുകാർ പറഞ്ഞ് എല്ലാ കാര്യവും മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുകയാണ്. അവൻ ഇനി പാസ്സാവുക ഇല്ല എന്നൊക്കെ നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ചാനൽ കാണാത്തവരാണെങ്കിൽ ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് വീഡിയോ കാണാൻ വേണ്ടി. അങ്ങനെ എല്ലാ കാര്യവും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ പിറ്റേ ദിവസമാണ് അവരുടെ ടേം എക്സാം നടക്കാൻ പോകുന്നത്. അങ്ങനെ ഫസ്റ്റ് തന്നെ മാത്സാണ് മൂന്ന് പ്രാവശ്യം മാത്സ് എക്സാം എഴുതണം കേട്ടോ. അങ്ങനെ നമ്മുടെ ലീക്ക് മാത്സ് എക്സാം നല്ല പാടായിരുന്നു കേട്ടോ, വേറൊന്നുമല്ല. കാരണം നമ്മുടെ നേരത്തെ നമ്മുടെ കിമ്മ് നമ്മുടെ നായകനും കൂടിയൊക്കെ കുറച്ച് ഇക്വേഷൻ പറഞ്ഞു കൊടുത്തില്ലേ. പക്ഷേ ആ ഇക്വേഷൻ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് അവനക്ക് പറഞ്ഞു കൊടുത്തില്ല. പക്ഷേ അവനക്ക് ഇക്വേഷനൊക്കെ ഓർമ്മയുണ്ട്, പക്ഷേ എങ്ങനെ അപ്ലൈ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് അവന് വേറൊന്നും ചെയ്തില്ല. അതായത് ഇങ്ങനെ വട്ടം വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് നേരെ കുറച്ച് വട്ടങ്ങളൊക്കെ ഇങ്ങനെ വരച്ചു വെച്ചുകൊണ്ട് ആ ഉടനെ ടൈമിൽ അവനെ എല്ലാവരും നോക്കുകയാണ്, എടാ നീ എന്താടാ ചെയ്യാത്തതെന്നുള്ള ഒരു മനോഭാവത്തിൽ എല്ലാവരും അവനെ നോക്കുകയാണ്. കാരണം ഇവൻ തോറ്റു കഴിഞ്ഞാൽ പോലും ഇവർക്ക് സ്പെഷ്യൽ ക്ലാസ് ഇരിക്കേണ്ടി വരും കേട്ടോ. അത് തന്നെ നോക്കുകയാണെങ്കിൽ അതൊന്നും ചെയ്യാണ്ട് അവൻ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ എല്ലാവരും എക്സാം കഴിഞ്ഞാൽ നീ എന്ത് പണിയാണ് കാണിച്ചത്, നീ എന്താ ഒന്നും എഴുതാത്തൊക്കെ എന്താ, നിനക്ക് ഞാൻ ഇക്വേഷനൊക്കെ പറഞ്ഞു തന്നതല്ലേ, ആ ഇക്വേഷൻ നീ എനിക്ക് പറഞ്ഞു തന്നു, പക്ഷേ നീ എനിക്കത് എവിടെ അപ്ലൈ ചെയ്യുന്ന എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ. ഓ അപ്പം നീ എനിക്ക് അപ്ലൈ ചെയ്യാൻ എവിടെ നിന്ന് പറഞ്ഞു കൊടുത്തില്ലേ, എടാ അപ്പം നിൻ്റെ തെറ്റല്ലേ എന്ന് നമ്മുടെ കിമ്മിൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ലീനാണെങ്കിൽ നൈസായിട്ട് എല്ലാവരും വിടുകയാണ്. കാരണം ലീക്ക് ആരും പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടാണ്, ലീ ആണ് ഇക്വേഷനൊക്കെ ഓർമ്മയുണ്ട്, പക്ഷേ അവനിക്ക് അത് എവിടെ അപ്ലൈ അറിയാൻ പാടില്ല, അപ്പോൾ ഇവൻ്റെ തെറ്റാണെന്ന് പറയുകയാണ്. അങ്ങനെ പറയുക, ആ കുഴപ്പമില്ല, ഇനി രണ്ട് എക്സാം കൂടി ഉണ്ടല്ലോ, ആ എക്സാം നമുക്ക് എങ്ങനെയും ജയിക്കാം, അങ്ങനെയാണെങ്കിൽ നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിനക്ക് 60% മാർക്ക് രണ്ട് എക്സാമിനും കൂടി ഇടാൻ പറ്റുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത എക്സാമിന് വേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ അടുത്ത എക്സാമും കൂടി നടക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ലീക്ക് എല്ലാ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ നായകനും എല്ലാവരും കൂടി ഇരുന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ അവനക്ക് പെട്ടെന്ന് തന്നെ അവൻ്റെ തലയിലോട്ട് ഓർമ്മയായിട്ട് വരികയാണ് കേട്ടോ. അവന് ശരിക്കും എല്ലാ കാര്യം ഓർത്ത് വെക്കാനൊരു കഴിവുണ്ടെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ നന്നായിട്ട് പഠിച്ചവൻ നല്ല മാർക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട്.
ശരിയാണ്, നിങ്ങളുടെ കൂട്ടിൽ ഇതേപോലത്തെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ട് ഒന്ന് മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ അവനൊരു ക്വസ്റ്റ്യൻ വായിച്ച് കഴിയുമ്പോൾ കൂട്ടുകാരെ ഇരുന്ന് വായിച്ച് അത് കമൻ്റ് ചെയ്യാൻ അടുത്ത ടൈമിൽ ആ വായിച്ചത് ഓർമ്മ വരുകയാണ്. അങ്ങനെ അവനൊരു ചിരി പാസ്സാക്കിക്കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ അത് വരക്കുകയാണ്. അവനിക്ക് കാര്യം മനസ്സിലായി, ഇത് തന്നെയാണ് ആൻസർ എന്ന് അവനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന പ്രിൻസിപ്പാൾ പറയുകയാണ്, കഴിച്ചോ കഴിച്ചോ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ എക്സാം റിസൾട്ട് വരും, അത് കഴിയുമ്പോൾ നിങ്ങൾ കഴിക്കണമെന്ന് തന്നെ പറയുകയാണ് കേട്ടോ. എല്ലാവരും ലീനെ തന്നെ നോക്കുന്നത്, ലീ ജയിക്കോ ഇല്ലയോന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട് കേട്ടോ. അങ്ങനെ പ്രിൻസിപ്പൾ കഴിഞ്ഞ് പോയതിന് ശേഷം നമ്മുടെ ക്ലാസ് ടീച്ചർ വരികയാണ്. ക്ലാസ് ടീച്ചർ പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ റിസൾട്ടൊക്കെ അടിപൊളിയാന്ന് പറയുകയാണ്. അങ്ങനെ 30% ഉണ്ടായിരുന്ന ലീക്ക് ഇപ്രാവശ്യം 60% മാർക്ക് ആയിരിക്കുകയാണ്. അവൻ പൊളിയാണെന്ന് പറയാൻ എല്ലാ ലീനെ തിരിഞ്ഞ് നോക്കുകയാണെങ്കിൽ ലീക്കും സാധിച്ചിരിക്കുകയാണ്. 30% നിന്ന് അവനക്ക് 60% കൂടിയിരിക്കുകയാണ്. ഇവൻ്റെ ഗ്രേഡ് കുറേ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കൂടിയാണെന്ന് എനിക്കറിയാം. പക്ഷേ അവൻ വേറെ ലെവലിൽ പയ്യനാണ്, അവൻ എല്ലാവരും കൂടി പൊക്കി പറയുകയാണ്. എസ്പെഷ്യലി നമ്മുടെ സാറ് തന്നെ അവനെ ശരിക്കും പൊക്കി പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മൾ ലീനിങ്ങനെ തിരിഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ സാറവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ലീക്കാണെങ്കിൽ ഭയങ്കര നാണമാവുകയാണ്. എല്ലാവരും ഇങ്ങനെ ഓരോ വാ പഠിപ്പി സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവനെ തൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാലം ചോദിക്കുകയാണ്, നീ എങ്ങനെയാണ് പഠിച്ചാൽ, നീ അടിപൊളിയാണ്, അപ്പോൾ നിന്നോട് പറ്റുമെന്ന് വിചാരിച്ചാൽ പറ്റൂല. അങ്ങനെ അവന് ശരിക്കും നാണം വരികയാണ്. എന്ത് പാടാ എന്നെ തന്നെ നോക്കുന്നത്, എനിക്കതൊന്നും അറിയാൻ പാടില്ല, ഞാൻ എങ്ങനെ പാസ്സായത് പോലും എന്നൊക്കെ നമ്മൾ ലീ പറയുകയാണ് കേട്ടോ. അങ്ങനെ ലീ നൈസായിട്ട് അവിടെ നിന്ന് എണിച്ച് പോവുകയാണ്. അങ്ങനെ അവരാണെങ്കിൽ പാസ്സായതിൻ്റെ സന്തോഷത്തിലൊക്കെ, പക്ഷേ അവർക്ക് തന്നെ ഒരു കുശിമ്പ് വരികയാണ്. ഇനി അവൻ നമ്മളെക്കാളും കൂടുതൽ മാർക്ക് വാങ്ങുമെന്നൊക്കെ എല്ലാവരും ചുറ്റും കൂടിയിരുന്ന് കഫേലൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലീ ആണെങ്കിൽ അമ്മേനെ വിളിച്ച് പറയാൻ വേണ്ടി പോവുകയാണ്. കാരണം ലീയുടെ നമുക്ക് ഒരുപാട് സന്തോഷമാകും, കാരണം എപ്പോഴും തോറ്റുണ്ടെന്ന് ഒരുത്തനാണെങ്കിൽ 60% മാർക്കാണ് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇവർക്കും ചെറിയ കുശിമ്പൊക്കെ ഉണ്ടല്ലോ, ഇനി അവൻ നമ്മളെക്കാളും കൂടുതൽ മാർക്ക് വാങ്ങുമെന്ന് നമ്മുടെ നായകൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നേരെ കാണിക്കും ലീനെയാണ് നമ്മളെ കാണിക്കും. ലീ അമ്മേനോട് പറയുകയാണ്, അമ്മ എനിക്ക് 60% മാർക്കായി, ഞാൻ നന്നായിട്ട് പഠിച്ച്, പക്ഷേ എനിക്ക് പഠിച്ചെന്നൊക്കെ എല്ലാവരും പറഞ്ഞു, പക്ഷേ ഞാൻ പഠിച്ചിട്ടൊന്നും ഞാൻ ചുമ്മാ വായിച്ചു നോക്കിയിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ലീക്ക് ഒരുപാട് സന്തോഷമാവുകയും അമ്മക്കും സന്തോഷമാവുകയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഫ്രണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇടാവുന്നതാണ് കേട്ടോ. ഈ വീഡിയോയെ കുറിച്ച് എല്ലാ അഭിപ്രായവും താഴെ കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ പറഞ്ഞ് ബോർഡ് അടുപ്പിക്കുന്നില്ല, നാളെ കാണുക എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ചെറിയൊരു ബൈ ബൈ.